ചക്ക കിട്ടിയ എന്തായാലും നമ്മൾ പിറ്റേന്ന് ചക്കക്കുരു വെച്ചിട്ട് ഒരു കറി വെക്കുന്നുള്ള കാര്യം അത് നമ്മൾ മലയാളികളാണെങ്കിൽ ചെയ്തിരിക്കും അല്ലേ. ശരിക്കും ഞാൻ ഈ വീഡിയോ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചതല്ല കേട്ടാ. പക്ഷെ ഇന്നലെ എനിക്ക് വന്നൊരു കമന്റ് ആട്ടോ അത്. അപ്പൊ എന്തായാലും മോൻ 2 ദിവസം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ലീവ് എടുക്കാൻ പോവാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അവൻ വരുന്നതിന് മുന്നേ ഇതങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് തീർക്കാം. അപ്പൊ പിന്നെ ഓന് തൊട്ട് കാര്യമില്ല. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? അവൻ കപ്പലാണെങ്കിൽ ഞാൻ വിമാനാണ്. അപ്പോൾ നമ്മൾ ചക്കക്കുരുയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ടേ അതിൻ്റെ ആ ഒരു ബ്രൗൺ ഭാഗം ഒന്നും കളയണമൊന്നുമില്ല കേട്ടാ. പിന്നെ നേരെ ഒരു മൺകലത്തിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പും വെള്ളവും കൂടെ ചേർത്തിട്ട് ചക്കക്കുരു ഒരു പകുതി അങ്ങോട്ട് വെന്ത് കഴിഞ്ഞാൽ മുരിങ്ങാക്കോൽ ഇട്ട് കൊടുക്കുക. ഈ മുരിങ്ങാക്കോലിനൊക്കെ ഇവിടെ നല്ല വിലയല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന ഓഫർ വരുന്ന സമയത്ത് കുറച്ചധികം മേടിച്ചിട്ട് അത് നന്നാക്കിയിട്ട് നേരെ ഫ്രീസ് ചെയ്യും. എന്നിട്ട് പിന്നെ നമ്മുടെ ആവശ്യത്തിന് അതിൽ നിന്ന് നമുക്ക് കുറേശ്ശെ കൂടി എടുത്താൽ മതി. അപ്പോൾ കേടാവില്ല, കുറേ നാളങ്ങനെ ഇരുന്നോളൂ കേട്ടോ. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടല്ലോ നമുക്ക് ആ മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളത്തിൻ്റെ കുറവ് തോന്നാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്താൽ മതിട്ടാ. ഇനി ഇതെല്ലാം അവിടെ കിടന്ന് നന്നായിട്ട് അങ്ങനെ വേവണ സമയം കൊണ്ടേ നമുക്ക് തേങ്ങയും ചെറിയുള്ളി വെള്ളവും കൂടെ നന്നായിട്ട് അങ്ങോട്ട് അടിച്ചിട്ട് ആ ഒരു അരപ്പും കൂടെ നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്നും അങ്ങോട്ട് ചൂടായി വന്നാലേ തീ ഓഫ് ചെയ്തോളൂ കേട്ടോ. ആ ഒരു കളറൊക്കെ ഉണ്ടല്ലോ അതങ്ങനെ ഇരിക്കുന്നതോറും വരെയും ചെയ്തോളും. ഇനി താളിച്ചെടുക്കാൻ വേണ്ടിയിട്ടേ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പില പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലിയോടെ ചേർത്തിട്ട് നന്നായി മൂപ്പിച്ചിട്ട് കറിയിലോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് അങ്ങോട്ട് അടച്ചു വെച്ചോ. ചോറും നമ്മളുടെ മുരിങ്ങാക്കോൽ ചക്കക്കുരു കറിയും അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ബീഫ് ഫ്രൈയും. ഇതിൻ്റെ അകത്തുണ്ടല്ലോ നല്ല പച്ചച്ചെമ്മീൻ ഇട്ടാലും നല്ലതാ. ഉണക്ക ചെമ്മീൻ ഇട്ടാലും എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്കറിയില്ല. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല അത് ഇതുവരെയിട്ടും.